സാറുമാർക്ക് കേസെടുക്കണം. എനിക്ക് ഞാൻ LPU ജലന്ധറിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. എനിക്ക് പരീക്ഷയുണ്ട്, അതിനു വേണ്ടി അർജന്റ് ആയിട്ടാണ് ഞാൻ ജലന്ധറിലേക്ക് ട്രാവൽ ചെയ്യുന്നത്. എന്നോട് ട്രെയിനിൽ നിന്ന് ഇറങ്ങാനാണ് പറയുന്നത്. സാർ, ഐ ഹാവ് ടിക്കറ്റ്, ഐ ഹാവ് അർജന്റ്, ഐ ഹാവ് എമർജൻസി, ഐ ഹാവ് എക്സാം, ഐ കാൻ ട്രാവൽ, ഐ കാൻ എൻ്റർ ഔട്ട് ഓഫ് ദ ട്രെയിൻ. യു ടെൽ ഹിം, യു ടെൽ ഹിം ഇൻ ഇംഗ്ലീഷ്. ഓക്കെ, ഐ കാൻ എൻ്റർ ഔട്ട് ഓഫ് ദ ട്രെയിൻ. സാർ, പ്ലീസ് അണ്ടർസ്റ്റാൻഡ്, എനിക്ക് പരീക്ഷയുണ്ട്, അതിനു വേണ്ടി അർജന്റ് ആയിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ ട്രെയിനിൽ, നോ, നോട്ട് പോസിബിൾ. ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എനിക്കൊരു മിസ്ബിഹേവിയർ ഉണ്ടായപ്പോൾ ഞാൻ പ്രതികരിച്ചു. അതിന് കേസെടുക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തം. ഇന്നലെ രാത്രി ഒരു 11 മണിക്ക് യാദർച്ഛികവശാല് ജസ്റ്റ് ഒന്ന് സോഷ്യൽ മീഡിയ അപ്ഡേറ്റുകളൊക്കെ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ഹനാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ കാണുന്നത് ഇൻസ്റ്റാഗ്രാമിനകത്ത്. ഞാൻ ആ സമയത്ത് അത് കണ്ടപ്പോൾ തന്നെ ഞാനത് സമർ മീഡിയ എന്ന് പറയുന്ന നമ്മുടെ ചാനലിനകത്ത് പോസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോഴാണ് ഞാൻ ഹനാൻ ഇന്നലെ തന്നെ പോസ്റ്റ് ചെയ്ത രണ്ടാമത്തെ ഒരു വീഡിയോ കാണുന്നത്. അതായത് അതിനുശേഷം അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. നമുക്കറിയാം ഇന്ത്യ പോപ്പുലേഷൻ കൂടുതലുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ട്രെയിനുകളിൽ പലപ്പോഴും നമുക്ക് സീറ്റുകളിൽ മാത്രമല്ല, നമ്മൾ നടക്കുന്ന വഴിയിൽ വരെ ആളുകൾ ഇരുന്ന് യാത്ര ചെയ്യാറുണ്ട്. ട്രെയിനിൽ പൊതുവേ സിഗരറ്റ് വലിക്കുക, മദ്യപിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ യാത്ര ചെയ്യുന്ന ട്രെയിനിൽ ഇത് ഒരു തരത്തിലും സാധ്യമല്ല. നിയമപരമായിട്ട് വലിയ ശിക്ഷ കിട്ടുന്ന കുറ്റവുമാണ്. പലപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യുന്ന പലർക്കും അറിയാം, നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് മദ്യപിക്കുന്നവരുണ്ടാവും, അടിച്ച് പൂസായി ട്രെയിനിൽ കയറിയിട്ടുള്ളവരുണ്ടാവും, ട്രെയിനിനകത്തിരുന്ന് മദ്യപിക്കുന്നവരവരെ ഉണ്ട്. പക്ഷെ പലരും ഇതിനെതിരെ അങ്ങനെ പ്രതികരിക്കാറില്ല. കാരണം നൂലാമാലകൾ പേടിച്ച്, പിന്നീട് അവരെ ആക്രമിക്കുമെന്ന് പേടിച്ച് പ്രതികരിക്കാറില്ല. പ്രതികരണശേഷി പലർക്കും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ഹനാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പ്രതികരിക്കുന്നു. ഹനാൻ പ്രതികരിക്കുക മാത്രമല്ല, അവരുടെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും ചെയ്യുന്നു അവരവിടെ ഇരുന്ന് മദ്യപിക്കുന്നത്. അത് തൻ്റെ ഇടവും ധൈര്യവുമുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ എത്ര സിക്സ് പാക്ക് ഉണ്ടെങ്കിലും, ഇനി എത്ര അടിച്ചു പെരിക്കും മസിലുണ്ടെങ്കിലും, ഈ ധൈര്യം എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും കിട്ടില്ല. ആ ധൈര്യം വേണം. കാരണം മറ്റൊരു സ്ഥലമാണ്, ട്രെയിനാണ്, കൂടെ ആരുമില്ല സഹായത്തിന്, ഒറ്റയ്ക്കേ ഉള്ളൂ. ഈ പറയുന്ന ആളുകൾ ചിലപ്പോൾ ആക്രമിച്ചേക്കാം. ഇതെല്ലാം മുന്നിൽ കണ്ടിട്ടും ഒരു തെറ്റ് കൺമുന്നിൽ നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനുള്ള ധൈര്യം കാണിച്ചു എന്നതാണ് ഹനാന് ആദ്യം ചെയ്ത ഏറ്റവും നല്ല കാര്യം. ഇതാണ് പലർക്കും ഇല്ലാത്ത. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ തെറ്റുകളും കുറ്റകൃത്യങ്ങളും കൂടുന്നത് എന്ന് ചോദിച്ചാൽ, പ്രതികരണ ശേഷി ഇല്ലാത്തതുകൊണ്ടാണ്. ആളുകൾ അത് വെളിച്ചത്തേക്ക് കൊണ്ടുവരികയോ കൺമുന്നിൽ ഒരു തെറ്റ് കിടക്കുന്ന കണ്ടാലോ അത് പ്രതികരിക്കില്ല. ഇവിടെ ഹനാൻ പ്രതികരിക്കുന്നു. ഈ പറയുന്ന ആളുകൾക്ക് ഹനാനോട് നല്ല ദേഷ്യമുണ്ടെന്ന് അവരുടെ മുഖഭാവത്തിൽ വ്യക്തമാണ്. ഇതിനുശേഷമാണ് ഈ പോലീസ് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടും ഹനാൻ ഒരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്യുന്നത്. ആ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് അവരവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്: റെയിൽവേ പോലീസ് എന്നെ ട്രെയിനിൽ നിന്ന് സ്റ്റേഷനിൽ വിളിച്ചു. യാത്രക്കിടയിലുണ്ടായ മോശം അനുഭവത്തിൻ്റെ പേരിൽ പ്രതികളെയാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകേണ്ടത്. ഞാൻ പരാതി കൊടുത്ത യാത്രക്കാരിയാണ്. എനിക്ക് തുടർന്ന് യാത്ര ചെയ്യാനുള്ള ഫ്രീഡമുണ്ട്. അതിനുശേഷം വീണ്ടും അവർ കുറിച്ചിട്ടുണ്ട്, ഞാൻ സ്ഥിരം ട്രെയിൻ യാത്ര ചെയ്യുന്ന ആളാണ്. ഇതുപോലെയുള്ള അനുഭവങ്ങൾ പലതവണ ഹെൽപ്പ് ലൈനിൽ വിളിച്ചിട്ടും അവരാരും തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. 139 എന്ന നമ്പറിൽ അവർ ഫോൺ എടുക്കാൻ തന്നെ മണിക്കൂറുകൾ എടുക്കാറുണ്ട്. ഗതി കെട്ടിട്ട് സഹിക്കാൻ പറ്റാതെയാണ് ഞാൻ പ്രതികരിച്ചത്. വീഡിയോ എടുക്കുമ്പോൾ ഡീസൻ്റായി പെരുമാറിയ പോലീസ് അതിനു മുമ്പ് വന്നപ്പോൾ എന്നോട് പെരുമാറിയത് അധികാര ഭാഷയിലാണ്. പ്രതികളെ കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ ഞാൻ എന്തിനു പോകണം? ലോങ് ആയിട്ടുള്ള വളരെ അർജൻറ്റായിട്ട് യാത്ര മുടങ്ങാതിരിക്കാനാണ് ഞാൻ വീഡിയോ ഇട്ട് ലൈവായി പ്രതികരിച്ചത്. അതിനു മുമ്പ് ഞാൻ അവരോട് നല്ല ഭാഷയിൽ തന്നെ റിക്വസ്റ്റ് ചെയ്തു, എനിക്ക് അർജൻറ്റായി പോകണം, സ്റ്റേഷനിൽ വരാൻ പറ്റില്ല എന്ന്. അപ്പോൾ വനിതാ പോലീസ് ബലമായി കൊണ്ടുപോകാൻ ശ്രമിച്ചു തുടങ്ങി. എനിക്ക് വീഡിയോ എടുക്കുക എന്നതല്ലാതെ മറ്റൊരു വഴി മുന്നിലില്ലായിരുന്നു. ഞാനൊരു ഇന്ത്യൻ പൗരയാണ്. എൻ്റെ അവകാശങ്ങൾ ഞാൻ ആരോടും ഭയമില്ലാതെ പറയും. പ്രതികരിക്കുന്നവരുടെ വായ് മൂടിക്കെട്ടാൻ ഇവിടെ കമൻറ്റ് ബോക്സിൽ വന്ന് ശ്രമിക്കുന്നവർ, നിങ്ങളുടെ ഉദ്ദേശം സ്ട്രോങ് ആയ സ്ത്രീകളെ ഇല്ലാതാക്കുക എന്നത് മാത്രമാണ്. ഇങ്ങനെ പോകുന്നു ഹനാൻ്റെ ആ ഒരു കമൻറ്റ് എന്ന് പറയുന്നത്. ഇനി അതിനകത്ത് താഴെ വന്നിട്ടുള്ള കുറേ കമൻറ്റുകൾ, അതായത് നെഗറ്റീവായിട്ടുള്ള കുറച്ച് കമൻറ്റുകൾ ഞാൻ കാണിക്കാം. നിനക്കോ ഇത് കിട്ടിയാൽ പോരാ, നിന്റെ ജിം ഡാഷ് എവിടെയാ, കൂടെ ഇല്ലായിരുന്നു. കുട്ടി ഇരിക്കൂ, അവർ പറഞ്ഞല്ലോ അവിടെ ഇരുന്ന് യാത്ര ചെയ്യാൻ. വെറും പട്ടിഷോ, അവർ പറയുന്നത് കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ല. അവർക്ക് മലയാളം അറിയില്ല, നിനക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഇവിടെ കമ്മ്യൂണിക്കേഷനാണ് വിഷയം. എന്നിട്ട് ഓഡിയൻസ് പറയട്ടെ പോലും, നീ ഒന്ന് അടങ്ങ്. ഒരു സോഷ്യൽ മീഡിയ പവർ ഉണ്ടെന്ന് കരുതി അന്യ സംസ്ഥാനങ്ങളിൽ പോയി പട്ടി ഷോ ഇടാൻ നിൽക്കണ്ട. പിന്നെ വല്ലതും സംഭവിച്ചാൽ നിന്റെ ഫോളോവേഴ്സിനൊന്നും നഷ്ടപ്പെടാനില്ല, നിനക്കും നിന്റെ കുടുംബത്തിനും മാത്രം. മോശം അനുഭവം ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് മാറി നിൽക്കാൻ നോക്കണം, അല്ലെങ്കിൽ നോട്ടം കൊണ്ടും സംസാരം കൊണ്ടും അവരെ പിന്തിരിപ്പിക്കണം. അല്ലാണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ പേടിക്കണം. ആഹാഹ, എത്ര അന്തസ്സുള്ള കമൻറ്റ്! ഇങ്ങനെ പേടിച്ച് മാളത്തിലിരുന്നാൽ ഈ നാട് ഒരുപാട് മുന്നോട്ട് പോകും കേട്ടോ, ആരാണെങ്കിലും. നമ്മുടെ കേരളമല്ല, ഇവിടെ കിട്ടുന്ന ഹെൽപ്പൊന്നും അവിടെ പ്രതീക്ഷിക്കരുത്. നിലവാരം കുറഞ്ഞ ആളുകളാണ്. പിന്നെ സ്ത്രീകൾക്ക് നിയമമുണ്ടെന്ന് കരുതി അത് ദുരുപയോഗം ചെയ്യരുത്. വീഡിയോസ് എടുത്ത് നമ്മൾ ഒരു സംഭവമാക്കേണ്ട. കൺട്രോൾ റൂമുണ്ടല്ലോ റെയിൽവേയുടെ, ഒന്നും കാര്യമില്ല. നമ്മൾ നമ്മളാവുക,
എന്നൊക്കെയാണ് ഓരോരുത്തർ ഇട്ടിരിക്കുന്ന കമന്റ്. ഇതുപോലെ ഒരുപാട് കമന്റുകൾ. പിന്നെ മദ്യപിക്കുന്ന ആളുടെ വീഡിയോ എടുത്തത് നിങ്ങൾ ചെയ്തത് ശരിയല്ല. നിങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് റെയിൽവേ പോലീസിനെയാണ് നിങ്ങൾ കാണിച്ചു കൊടുക്കേണ്ടത്, നിങ്ങളത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്ന കമന്റുകൾ. ഞാൻ ഈ കമന്റ് ഇടുന്നവരടുത്ത് ആദ്യം തന്നെ ഒരു കാര്യം പറയാം, നമ്മുടെ മുമ്പിൽ നടക്കുന്നത് ഒരു കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് എന്ത് പരിരക്ഷയാണ് നിങ്ങൾ വേണമെന്ന് പറയുന്നത്? അവർ ചെയ്ത കുറ്റം ആളുകൾ അറിയണ്ടേ? ഈ തലയിൽ മറ്റേ മുഖം മൂടിയിട്ട് കുറ്റവാളികളെ കൊണ്ടുപോകുന്നതിനെതിരെ പ്രതികരിക്കുന്നവർ തന്നെയാണ് അയ്യോ അവർ ആ മദ്യപിക്കുന്ന വീഡിയോ പബ്ലിഷ് ചെയ്യല്ലേ എന്ന് പറയുന്നതും. ഇങ്ങനെ ആളുകൾ ചെയ്യുമ്പോഴേ ഇനി അതാരും ചെയ്യാതിരിക്കൂ, അതിനുള്ള പേടിയുണ്ടാവും ആരെങ്കിലുമൊക്കെ എടുത്ത് വീഡിയോ ആക്കി ഇടുമെന്ന്. ഇത്തരം സംഭവങ്ങൾ പ്രതികരിക്കുന്നവർക്കൊപ്പം, അതൊരു പെൺകുട്ടി കൂടി ആയതുകൊണ്ട് വളരെ മോശം. ഇതുപോലൊരു പെൺകുട്ടി പ്രതികരിക്കുമ്പോൾ അവൾ ആര്, അവൾക്കത് തന്നെ വേണം, അവൾ കാണിക്കുന്നത് പട്ടിഷോ. ഇത് ഒരു ആൺകുട്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അത് ഹീറോയിസം ആവുന്ന ആ ഒരു രീതി വളരെ മോശമാണ്. പ്രതികരിക്കുന്നവരോട് എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ വേറെ ആരെയും കുറിച്ച് ചിന്തിക്കേണ്ട. നമുക്ക് എല്ലാവർക്കും ഒരു അമ്മയുണ്ടാവില്ലേ, ജന്മം തന്ന അമ്മ? അവരൊരു സ്ത്രീയല്ലേ? നമുക്കൊക്കെ ചിലപ്പോൾ ഭാര്യയോ അല്ലെങ്കിൽ നമുക്കൊരു സഹോദരിയോ പെൺമക്കളോ ഉണ്ടാവില്ലേ? അവരാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രതികരിച്ചതെങ്കിലോ, അവർക്ക് ആർക്കെങ്കിലുമാണ് ഒരു മോശം അനുഭവം ഉണ്ടായിട്ട് അവരാണ് പ്രതികരിക്കുന്നതെങ്കിലോ, നമുക്ക് ഇതേപോലെ തന്നെ പറയാൻ പറ്റൂ, ഇത് ആരാൻ്റെ മകളാണ് അല്ലെങ്കിൽ ആരാൻ്റെ കുട്ടിയാണ്, അതുകൊണ്ട് നമുക്കിത് കാണുമ്പോൾ അവളെ കുറേ പട്ടിഷോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പരിഹസിക്കാം, അവളെ അധിക്ഷേപിക്കാം. വളരെ മോശമാണ് കേട്ടോ, നമ്മുടെ സമൂഹം ഇങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഓരോ ചെറുതും വലുതുമായ വളർച്ചയെക്കുറിച്ച് ഈ രോമാഞ്ചത്തോടുകൂടി വീഡിയോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തെ ഏറ്റവും ഉയരങ്ങളിൽ എത്തണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ആളാണ്. ഒരുപക്ഷെ പ്രേക്ഷകരായിട്ടുള്ള കുറേ പേർക്ക് അതറിയാം. അങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ എൻ്റെ രാജ്യത്ത് നടക്കുന്ന ഈ ഒരു സംഭവം കാണുമ്പോൾ എനിക്കത് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് ആദ്യം തോന്നുന്നത്. പ്രതികരിച്ച കുട്ടിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലും മാത്രമല്ല, ഇതുപോലെ പല മേഖലകളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കൂ, എത്ര തിരക്കുണ്ട് ആ ട്രെയിനിനകത്ത്. ഈ ട്രെയിനിനകത്താണ് ഇരുന്നു കൊണ്ട് മദ്യപിക്കുന്നത് എത്ര കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. ഈ ഹനാൻ എന്ന് പറയുന്ന പെൺകുട്ടി നിൽക്കുന്നതിന് തൊട്ട് ബാക്കിൽ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു കൊച്ചുകുട്ടിയെ വെച്ചുകൊണ്ട്. അവിടെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നത്. അതുപോലെ എത്രയോ കുട്ടികൾ, പ്രായമായവർ. ഹനാൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഒരു പ്രായമായ അമ്മ ഇരിക്കുകയാണ്. ഇവരൊക്കെ സഞ്ചരിക്കുന്ന ഒരു ഫാമിലി ആയിട്ട് ആളുകൾ സഞ്ചരിക്കുന്ന ട്രെയിനിലിരുന്ന് കുറേ തെമ്മാടികൾ, കുറേ ഗുണ്ടകൾ മദ്യപിച്ച് പാട്ട് വെച്ച് ആഘോഷിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ അവിടെ ഇരിക്കുന്ന പുരുഷ കേസരി ആയിട്ടുള്ള ഒറ്റ ഒരുത്തനും നട്ടല്ലില്ല. ഒരു പെങ്കൊച്ചെണീറ്റ് എന്ന് പ്രതികരിച്ച് അവൾ ധൈര്യത്തോടുകൂടി അമ്മമാരുടെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് അത് നാട്ടുകാരെ കാണിക്കാനുള്ള ചങ്കൂറ്റം കാണിക്കുമ്പോൾ അവളെ പിന്തുണയ്ക്കുകയാണോ വേണ്ടത്, അതോ അവൾ കാണിച്ച പട്ടി ഷോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് നെഗറ്റീവ് അടിക്കുകയാണോ വേണ്ടത്? കുറച്ചെങ്കിലും മനുഷ്യത്വം ആദ്യം നമ്മൾ കാണിക്കണം ഒന്ന്. രണ്ടാമത്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം പ്രവർത്തികൾക്കെതിരെ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ വേറെ ആര് പ്രതികരിക്കും? നിങ്ങൾ തന്നെ പറയും. അമേരിക്കക്കാരൻ വന്നിട്ട് പറയൂ ഇതിനെക്കുറിച്ച്, ഇന്ത്യക്കാരെ നന്നാക്കാൻ വേണ്ടിയിട്ട് ട്രെയിനിനകത്തിരുന്ന് മദ്യപിക്കുന്ന കാര്യം. നമ്മളല്ലേ നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾക്കെതിരെ പ്രതികരിക്കേണ്ടത്? ഹനാനെപ്പോലെ ഒരു പെൺകുട്ടി അത് ചെയ്യുമ്പോൾ അവളെപ്പോലെയുള്ള നൂറുകണക്കിന് പെൺകുട്ടികൾ അത് ചെയ്യണമെങ്കിൽ നമ്മളെപ്പോലുള്ളവരുടെ പിന്തുണയെങ്കിലും നമ്മൾ നേരിട്ട് പോകണ്ട. ഇത് ചെയ്യാൻ തയ്യാറായിട്ട് കൺമുന്നിൽ നടക്കുന്ന ഇതുപോലുള്ള അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ തയ്യാറായിട്ട് മനുഷ്യരുണ്ട്. പക്ഷെ അവർക്കൊരു സോഷ്യൽ മീഡിയയിലുള്ള ഒരു പിന്തുണ കൊടുക്കാൻ പറ്റുമോ? അതുപോലും ഇവിടെ പലർക്കും വയ്യ. അവിടെയും ചെന്ന് അവരെ മാനസികമായി തളർത്തുന്ന കമൻറ്റ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആര് ഇത്തരം വിഷയങ്ങൾക്കെതിരെ പ്രതികരിക്കും? സ്ത്രീകൾ വന്നെന്ന് പറയാണ് അങ്ങനെ മോശം പെരുമാറ്റം ഉണ്ടായാൽ മാറി നിന്നോണമെന്ന്. ഈ മോശം പെരുമാറ്റം ഉണ്ടായാൽ മാറി നിന്നാൽ ഈ ഇൻറ്റൻഷനോടെ വരുന്നവൻ മാറി നിൽക്കുന്നിടത്തും വരും, എവിടെ പോയാലും അവിടെ വരും. കൊച്ചുകുട്ടികളും പിഞ്ചുകുട്ടികളും വൃദ്ധരായിട്ടുള്ള അമ്മമാരും പീഡിപ്പിക്കപ്പെടുന്നത് അവരാരും മോശം വസ്ത്രം ധരിച്ചത് കൊണ്ടോ അവരാരും മോശമായി നടന്നിട്ടോ അല്ല. ഈ വരുന്ന ക്രിമിനലിൻ്റെ കാഴ്ചയിൽ അവനാണ് തീരുമാനിക്കുന്നത് അവൻ്റെ ഇരയെ. അവിടെ വലുതെന്നോ ചെറുതെന്നോ വ്യത്യാസമില്ല, ആ സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കേരളത്തിലായാലും ഇന്ത്യയിലായാലും എവിടെയായാലും സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെയാണെങ്കിലും നിയമലംഘനങ്ങൾക്കെതിരെയാണെങ്കിലും ഓരോ മനുഷ്യനും ശബ്ദമുയർത്തിയെങ്കിലും മാത്രമേ ഒരു മികച്ച സൊസൈറ്റി ആയിട്ട് നമുക്ക് മാറാൻ പറ്റൂ. നല്ല റോഡുകളും നല്ല വൻകിട കെട്ടിടങ്ങളും മാത്രം ഉണ്ടായാൽ ഒരു നാട് വികസിക്കില്ല. ആ നാട്ടിലെ ജനത്തിൻ്റെ മനോഭാവത്തിൽ കൂടി മാറ്റമുണ്ടാവണം. ആ മനോഭാവത്തിൽ മാറ്റമുണ്ടാകാത്തിടത്തോളം കാലം എത്ര ബഹുനില കെട്ടിടങ്ങൾ ഉണ്ടെങ്കിലും വലിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചാലും വൻ പദ്ധതികൾ ആസൂത്രണം ചെയ്താലും വലിയ റോഡുകൾ കൊണ്ടുവന്നാലും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായാലും ആ നാട്ടിൽ ജീവിക്കുന്ന ജനങ്ങൾക്കൊരു മാറ്റവുമില്ലെങ്കിൽ ആ നാട് നരകതുല്യം തന്നെയായിരിക്കും. ഹനാനെ പോലെയുള്ള പെൺകുട്ടികളെ പിന്തുണയ്ക്കുകയാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. അവൾ തൻ്റെടിയാണ്, അവൾ തന്നിഷ്ടക്കാരിയാണ്, അവൾ ധാർഷ്ട്യക്കാരിയാണ് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ മുൻപ് ചെയ്ത അവരുടെ ചില പ്രവർത്തികളോട് നമുക്ക് വിയോജിപ്പുണ്ടാകാം എന്ന് കരുതി അതേ
ചിന്തയോടുകൂടിയാണോ പിന്നീടുള്ള കാര്യങ്ങളെ നമ്മൾ വിലയിരുത്തേണ്ടത്? ഈ വിഷയത്തിൽ അവർ ചെയ്തത് ശരിയാണോ തെറ്റാണോ? ശരിയാണ്. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥൻ ആ പെൺകുട്ടിയെ കൂടെ കൊണ്ടുപോകുന്നത് എന്ത് ലോജിക്കാണ്? പ്രത്യേകിച്ച് അവരൊരു യാത്രക്കാരിയാണ്. യാത്രക്കാരിയെ കൂടെ വിളിച്ചുകൊണ്ട് ഇതുപോലെ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആര് പരാതിയും ആര് പരാതി പറയും ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ? കാരണം അവരുടെയും കൂടെ യാത്ര മുടങ്ങല്ലേ. അവരുടെ ഒരു പെറ്റീഷൻ അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു മൊഴിയെടുത്ത് അവരുടെ ഒരു പരാതിയും അവരുടെ ഐ ഡി പ്രൂഫും വെരിഫൈ ചെയ്ത്, കാരണം അവർ ഓൾറെഡി ഐ ഡി ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളവരാണ്, ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യുന്നവരാണ്, ഡീറ്റെയിൽസ് എല്ലാം അവൈലബിൾ ആണ്, അത് കളക്ട് ചെയ്തിട്ട് പിന്നീട് എപ്പോഴെങ്കിലും വേണമെങ്കിൽ വരാൻ പറയാം. പക്ഷെ ഇത് ആ സ്പോട്ടിൽ രാത്രിയിൽ ആ പെൺകുട്ടിയും കൂടെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ വിളിക്കുകയാണ്, അങ്ങനെ തീരുമാനിച്ചാൽ, പോലീസ് അങ്ങനെ പറഞ്ഞാൽ എത്ര പെൺകുട്ടികൾ പരാതി കൊടുക്കാൻ തയ്യാറാവും? അപ്പോൾ അതുകൊണ്ട് ഇവിടെ പോലീസ് ചെയ്ത ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ കുട്ടിക്ക് ഒരു എക്സാം ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അവർക്ക് എത്രയും പെട്ടെന്ന് അവരുടെ ഡെസ്റ്റിനേഷനിൽ എത്തേണ്ടതാണ്. അവർ ബുക്ക് ചെയ്ത് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ പാതി വഴിയിൽ വെച്ച് ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ അവർക്ക് ഇറങ്ങാൻ പറ്റില്ല. അതാണ് അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഈ വിഷയത്തിൽ ഹനാന് എല്ലാവിധ പിന്തുണയും സമർ മീഡിയയുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാനുള്ള ധൈര്യം ഇനിയും കാണിക്കുക. സ്വന്തം സുരക്ഷയെക്കുറിച്ച് എപ്പോഴും ബോധമുണ്ടാവണം, മുൻകരുതലുകൾ ഉണ്ടാവണം, നിയമത്തിന്റെ എല്ലാ വഴികളും പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം, യാത്രകളിൽ വളരെ ശ്രദ്ധയോടെ തുടരുകയും വേണം. ഇത്തരം ക്രിമിനലുകൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ ഒരു പ്രത്യാക്രമണം എപ്പോഴും പ്രതീക്ഷിക്കണം. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയും ശ്രദ്ധയോടെയും വേണം തുടർന്നുള്ള യാത്രകൾ ചെയ്യാൻ. എന്തായാലും ഇതുപോലെ പ്രതികരിക്കാൻ മുന്നോട്ട് വരുന്ന നട്ടലുള്ള പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഞങ്ങളുടെ ചാനൽ ഒരിക്കലും തള്ളിപ്പറയില്ല. അവിടെ പോയി താഴെ കമന്റിട്ട് അവരെ പിന്തിരിപ്പിക്കില്ല. നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ടാവും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ട്രെയിനിലെ ഒരു കാഴ്ചയാണ്. ട്രെയിനിപ്പോ പാട്ട് പാടാനും തോന്നിയ പോലെ ഉല്ലസിക്കാനും കള്ളുകുടിയന്മാർക്കുള്ള ഒരു സങ്കേതമായിട്ട് മാറിയിരിക്കുകയാണ്. അധികാരികള് ഇതെല്ലാം കാണാതെ ഞങ്ങളെ പോലെയുള്ള പെൺകുട്ടികള് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇത്ര സേഫ്റ്റി മാത്രമാണുള്ളത്. കള്ളുകുടിച്ച് കൂത്താടുന്ന വീഡിയോ ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഉറക്ക പാട്ട് വെച്ച് കള്ളൂടിപ്പാട്ടി നടക്കുകയാണ് ഇവിടെ, വലിയൊരു കള്ളൂടിപ്പാട്ടി. അപ്പോൾ ഒരു തവണ ചെന്നിട്ട് ഇത് നിർത്താനായിട്ട് വാൺ ചെയ്തിട്ടും ഈ പാട്ടി അവർ നിർത്തുന്നില്ല. വേറെ ഒരു ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരും തന്നെ ഇല്ല. ഇത് കുറേ നേരമായിട്ട് അനുഭവിക്കുകയാണ്. എന്നിട്ട് ഇത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരുത്തൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്. ഇതാണ് ഞങ്ങൾക്ക് നാട്ടിൽ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴും പെൺകുട്ടികൾക്കുള്ള സേഫ്റ്റി. ഇതാണോ റെയിൽവേ ഉദ്യോഗസ്ഥര് ഇത് കണ്ടിട്ട് ഈ വീഡിയോയ്ക്ക് എനിക്ക് മറുപടി തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. സാറുമാർക്ക് കേസ് എടുക്കണം. എനിക്ക് ഞാൻ LPU ജലന്ധറിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. എനിക്ക് പരീക്ഷയുണ്ട്, അതിനുവേണ്ടി അർജന്റ് ആയിട്ടാണ് ഞാൻ ജലന്ധറിലേക്ക് ട്രാവൽ ചെയ്യുന്നത്. എന്നോട് ട്രെയിനിൽ നിന്ന് ഇറങ്ങാനാണ് പറയുന്നത്. സാർ, ഐ ഹാവ് ടിക്കറ്റ്, ഐ ഹാവ് അർജന്റ്, ഐ ഹാവ് എമർജൻസി, ഐ ഹാവ് എക്സാം. I can't travel. I can't enter out of the train. You tell him in English. Okay. I can't enter out of the train. Sir, please understand. എനിക്ക് പരീക്ഷയുണ്ട്, അതിനു വേണ്ടി അർജന്റ് ആയിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ ട്രെയിനിൽ, നോ, നോട്ട് പോസിബിൾ. ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എനിക്കൊരു മിസ്ബിഹേവിയർ ഉണ്ടായപ്പോൾ ഞാൻ പ്രതികരിച്ചു. അതിന് കേസ് എടുക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. പോലീസിന്റെ ഉത്തരവാദിത്തമുണ്ട്. അത് കരുതിയിട്ട് ഞാൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന എന്തിനാ? Why I am entering out of the train? I am asking that. ഓഡിയൻസ് പറയട്ടെ, കേൾക്കുന്ന ഓഡിയൻസ് പറയട്ടെ. Let them take the case. ഞാൻ കേസ് ഞാൻ ഫയൽ ചെയ്യാം, ഞാൻ ഇമെയിൽ ചെയ്യാം, ഞാൻ കംപ്ലൈന്റ് ഫയൽ ചെയ്യാം. ഞാൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന പ്രശ്നമില്ല. നോട്ട് പോസിബിൾ. ഞാൻ പറയുന്നതിൽ ന്യായം ഉണ്ടോന്ന് എല്ലാവരും പറയട്ടെ. എനിക്ക് പരീക്ഷയായിട്ട് അർജന്റായിട്ട് ഞാൻ ട്രാവൽ ചെയ്യാം. എന്റെ അടുത്ത് മിസ്ബിഹേവിയർ ഉണ്ടായപ്പോ ഞാൻ പ്രതികരിച്ചു. എന്നെ ഒരാള് കയറി പിടിച്ചു, ഞാൻ പ്രതികരിച്ചു, കംപ്ലൈന്റ് ചെയ്തു. അതിന് ഞാൻ എന്തിനാ ഇപ്പൊ സ്റ്റേഷനിൽ പോണെ? ഈ ട്രെയിൻ നിർത്തിയിട്ടിട്ട് ഞാൻ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പരീക്ഷയ്ക്ക് എങ്ങനെ എത്തും? ഞാൻ കോളേജിൽ എങ്ങനെ എത്തും? എല്ലാവരും പറ.